അങ്ങനെ ഞങ്ങൾ ബാഗ്സൊക്കെ ആയിട്ട് പാരീസിലെ ഗാരി ദി നോർത്ത് സ്റ്റേഷനിൽ നിന്ന് സ്വിറ്റ്സർലാൻഡിലെ ലൂസൺ സ്റ്റേഷനിലേക്കുള്ള ജേർണി സ്റ്റാർട്ട് ചെയ്തു. തലേ ദിവസം ഡിസ്നി ലാൻഡൊക്കെ പോയി വന്ന് ഒരുപാട് ലേറ്റായി ഉറങ്ങിയതുകൊണ്ട് അവർ പ്ലാൻ വാസ് ടു ഹാവ് എ റിയലി ഗുഡ് സ്ലീപ്പ് ഡ്യൂറിങ് ദിസ് 5 hours ജേർണി ഫ്രം പാരീസ് ടു സ്വിറ്റ്സർലാൻഡ്. ബട്ട് ലുക്ക് അറ്റ് ദിസ് വ്യൂ. ലെഫ്റ്റ് സൈഡിലിരിക്കുമ്പോൾ തോന്നും റൈറ്റ് സൈഡിലെ വ്യൂസ് മിസ് ചെയ്യാൻ പറ്റില്ലെന്ന്, റൈറ്റ് സൈഡിലിരിക്കുമ്പോൾ തോന്നും ലെഫ്റ്റ് സൈഡിലെ വ്യൂസ് മിസ് ചെയ്യാൻ പറ്റില്ലെന്ന്. അങ്ങനെ ലെഫ്റ്റ് ആൻഡ് റൈറ്റ് സീറ്റ്സ് സ്വിച്ച് ചെയ്ത് ഫൈനലി വി റീച്ച്ഡ് ലൂസൺ. ഇറ്റ് വാസ് ഡ്രിസ്ലിംഗ് ഇൻ ദ സിറ്റി. ബട്ട് ഡേ 1 ഞങ്ങൾക്ക് ഒരുപാട് പ്ലാൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ദിസ് വെദർ വാസ് ജസ്റ്റ് പെർഫെക്റ്റ്. ലൂസൺ സ്റ്റേഷനിൽ നിന്ന് ഒരു 10 minutes വാക്കിംഗ് ഡിസ്റ്റൻസിലായിരുന്നു അവർ ബ്യൂട്ടിഫുൾ Airbnb. We checked in, took rest for a while, dressed up and stepped out to explore the neighborhood. Chapel Bridge and Lake Luzerne boat ride വിശേഷങ്ങൾ നെക്സ്റ്റ് വ്ലോഗിൽ. Stay tuned.